അപ്പോൾ ഇത് വയറലുള്ളവർക്ക് കുറച്ച് നല്ലതായിരിക്കും. എനിക്ക് പിന്നെ അങ്ങനെ വലിയ വയറൊന്നും ഇല്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നോക്കാം. ഇതിങ്ങനെ കൈകുത്തി വെക്കുക, ഇങ്ങനെ ഇങ്ങനെ അടിപൊളിയാണ്. ഡെയിലി ചെയ്താൽ മാറ്റം ഉണ്ടാവുമായിരിക്കും. ഹലോ, പ്രിജേഷാണേ PP's വേൾഡിൽ നിന്ന്. അപ്പോൾ നമ്മളിന്നൊരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് പറയാം. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതെന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെ വയറിലുള്ളവർക്ക് വയറ് കുറക്കുവാനെല്ലാം വേണ്ടിയിട്ടുള്ളൊരു മെഷീനാണ്. നമ്മളിപ്പോൾ ഫേസ്ബുക്കിലെല്ലാം കൂടുതലായിട്ട് ആഡ് കാണുന്നുണ്ടാവും, ആ വീല് ഉരുട്ടുന്ന വീലില്ലേ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് വാങ്ങി നോക്കിയതാണ്. ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്. യോഗിമോണി 2023 ന്യൂ ആബ്രോൾ വീലർ ഓട്ടോമാറ്റിക് റീബൗണ്ട് എന്ന് പറഞ്ഞിട്ട് 1499 രൂപയാണ് ചാർജ് ആയത്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഞാൻ വാങ്ങിച്ചതിപ്പോൾ 1800 ഇതിൻ്റെ വെയിറ്റ് കൊടുത്തിട്ടുള്ളത്, 1.8 കിലോഗ്രാം. അപ്പോൾ ഇതിൻ്റെ 800 ഗ്രാം മുതൽ 900 ഗ്രാം മുതൽ ഒരുപാട് ഐറ്റംസ് നമുക്ക് ആമസോണിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ കാണാൻ പറ്റും. അപ്പോൾ ഈ ഞാൻ വാങ്ങിച്ചതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ളവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഏതായാലും ഒന്ന് ബോക്സ് പൊളിച്ച് നോക്കാം. ഇങ്ങനെയാണ് ബോക്സ് ഉള്ളത്. കത്രിയൊന്നും എടുത്തിട്ടില്ല ഏതായാലും. അപ്പോൾ പുറമേയുള്ള ബോക്സിന് ഉള്ളിൽ ഇതേപോലത്തെ വേറൊരു ബോക്സ്. അപ്പോൾ ഇങ്ങനെയാണുള്ളത്. ഇതിൻ്റെ ഒരു മാനുവൽ ഉണ്ട്, ഇൻസ്ട്രക്ഷൻ, അതിൻ്റെ അകത്തെല്ലാം ഡീറ്റെയിൽസ് എല്ലാം ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, പിക്ചറും എല്ലാം ആയിട്ട്. പിന്നെ ഒരു മാറ്റ്, നമ്മൾ മുട്ട് കുത്തി വെക്കേണ്ട മാറ്റ്. നമ്മൾ പരസ്യത്തിൽ കാണുന്ന നല്ല കട്ടിയുള്ള മാറ്റാണ്, പക്ഷേ ഇതാണ് സംഭവം. പിന്നെ ഇതിൻ്റെ ഒരു പൈപ്പ് ഇങ്ങനെയാണുള്ളത്, ഈ വീലും ഇതും. ഇതെല്ലാം നമ്മൾ ഫിറ്റാക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇത് ഫിറ്റാക്കി നോക്കാം. വീല്, ഇതിൻ്റെ ആംസ് റെസ്റ്റ് ചെയ്യുന്നത്. ഓക്കെ, ടൈമർ വല്ലതും ഉണ്ടേ. അപ്പോൾ ബോക്സെല്ലാം ഇടിയിരിക്കട്ടെ. അപ്പോൾ ഈ പൈപ്പ് നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ആദ്യം കയറ്റണം. എന്നിട്ട് ഓക്കെ, ഇനി നമ്മൾ കൈ ഇങ്ങനെ വെക്കേണ്ട ഇത് അത് രണ്ടും ഇങ്ങനെ വരുന്നതാണ്. അത് ഇതിൻ്റെ അകത്തേക്ക് വരും. ഓക്കെ, സംഭവം സിമ്പിളാണേ. ഇത് ഇനി 2 ഹോളുണ്ട്. അത് നമുക്ക് എവിടെയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന ഇതാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും ഇവിടെയായി. അപ്പോൾ നമ്മൾ കൈ വേദനയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് 2 ഫോം പീസ് ഉണ്ട്, അതിവിടെ ഗമ്മാണ്, ഇത് ഒട്ടിക്കേണ്ടതാണ് ഇവിടെ. അപ്പം ഇതിൻ്റെ ബാക്കി നമുക്ക് ഇങ്ങനെയാണ് തോന്നിരും. യെസ്, ഇവിടെ ലോക്ക് ചെയ്ത് നോക്കാം. അപ്പം സംഭവം ഏകദേശമായി. ഓക്കെ, പിന്നെ ടൈമറുണ്ട്. ടൈമർ ഇത് ഇവിടെ ഒരു മൊബൈൽ സ്റ്റാൻഡ് ഉണ്ട് കേട്ടോ. ഇത് നേരെ ഉൾട്ടിയാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഫിറ്റാക്കിയത് ചെറുങ്ങനെ ഒന്ന് മാറിപ്പോയി. കുഴപ്പമില്ല, അയച്ചിട്ട് ഇപ്പോൾ ഇടാൻ പറ്റുന്നതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഇങ്ങനെയുണ്ട്. ഓക്കെ, ഇത് ഇവിടെ ഇങ്ങനെ ലോക്കായിട്ട് നിൽക്കണം. ഇവിടെയാണ്, അതായത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. യൂസർ മാനുവലിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇവിടെ നമുക്ക് മൊബൈൽ വെക്കേണ്ട ഒരു ഹോൾഡറും കൂടി ഉണ്ടേ. അപ്പോൾ ഇതിപ്പോൾ ലെവലായിട്ട് നിന്ന്. അപ്പോൾ നേരത്തെ ഓപ്പോസിറ്റ് ആയാലും ഇതിങ്ങനെ ഹാങ് ആകുന്നുണ്ടായിട്ടില്ലേ. പിന്നെ ഇത് ടൈമർ നമുക്ക് ഇവിടെ ഫിറ്റാക്കാം. അപ്പോൾ നമ്മളിതെല്ലാം സെറ്റായിട്ടുണ്ട്. ടൈമർ ഇവിടെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇവിടുന്ന് നമ്മൾ ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് സ്റ്റാർട്ട് ചെയ്യാം. റീസെറ്റ് അതെല്ലാം ഇവിടെയുണ്ട്. അപ്പോൾ ഇനി ഈ നമ്മളെ കൈ ഇതാക്കേണ്ട ഇവിടെ ഒട്ടിക്കേണ്ടതാണ്. ഇത് ഇതിൻ്റെ ബാക്കിൽ ഗമ്മാണ്. നമുക്കിങ്ങനെ പറിച്ചിട്ട് ഇതിവിടെ ഫിക്സാക്കി വെക്കാം. അപ്പോൾ നമ്മൾ ഐറ്റം ഫിറ്റായിട്ടുണ്ടേ. അപ്പോൾ നമുക്ക് ഈ വേസ്റ്റെല്ലാം ഇതിൻ്റെ അകത്ത് ബോക്സിൻ്റെ അകത്ത് തന്നെ ഇട്ടിട്ട് വെക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഐറ്റം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുവരെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ ബൈ.